ഹലോ ഡിയർ സ്റ്റുഡൻസ്, വെൽക്കം ടു സജനം എഡ്യൂ ടിപ്സ്. ഇന്ന് നാം പഠിക്കുന്ന 7ാം ക്ലാസ്സിലെ ബേസിക് സയൻസ് ആണ്. അതിലെ ചാപ്റ്റർ 6 ഫോർ എ പൊല്യൂഷൻ ഫ്രീ നേച്ചർ. ലിസൺ ടു ദ പിക്ചർ. വാട്ട് എ സൈറ്റ് ടു സീ. The tree on the river bank, rooted in the earth, spread into the sky, drawing water from depths, holding head high. You know, the tree grows drawing water and minerals from the soil, receiving oxygen from the air, preparing food using carbon dioxide and preserving this for others. What more, it gives out life-sustaining air, even more than what it takes in. You know, soil, water and air are essential for the existence of a tree. Not only for trees, they are existent for all living beings. Like trees, other animals also need these factors. Then see, what is the importance of plants? They receive oxygen from the air, and also they release oxygen for the animals, isn't it? So, and also they have the capacity to prepare their own food material. That process is called a photosynthesis. For that they want sunlight, carbon dioxide and water, etc. So they give us the pure air, life-sustaining air, isn't it? So we should protect plants. And from this chapter we started with all organism, plants, animals and even human need soil, water and air for their existence. Then let us observe other living beings make use of them. അപ്പോൾ നമ്മുടെ യൂണിറ്റിൻ്റെ എൻഡിങ് ആണ് നിർമ്മലമായ പ്രകൃതിക്കായി. ആറ്റുവക്കത്ത് ഒരു മരം മണ്ണിൽ വേരൂന്നി വിണ്ണിൽ പടർന്ന് ആഴത്തിൽ ജലം തേടി പന്തലിച്ചെങ്ങനെ നിൽക്കുന്നു. എന്താണ് സസ്യങ്ങളുടെ പ്രത്യേകത? അവ നമുക്ക് എന്ത് തരുന്നു? പ്രാണവായു തരുന്നു, അല്ലേ? അവ അന്തരീക്ഷത്തിൽ നിന്നും കാർബൺ ഡയോക്സൈഡും അതുപോലെ തന്നെ ഭൂമിയിൽ നിന്നും വെള്ളവും സൂര്യപ്രകാശവും മറ്റു ലവണങ്ങളും ഉപയോഗിച്ച് സ്വയം ആഹാരം നിർമ്മിക്കുന്നു, അല്ലേ? പ്രകാശ സംശ്ലേഷണം എന്ന വഴിയിലൂടെ അവ നമുക്ക് എന്താണ് തരുന്നത്? നമ്മുടെ പ്രാണവായുവായ ഓക്സിജനാണ് തരുന്നത്, അല്ലേ? അപ്പോൾ ഈ സസ്യങ്ങൾ മണ്ണിൽ നിന്നും ജലവും ലവണവും എല്ലാം വലിച്ചെടുക്കുന്നു. അപ്പോൾ സസ്യങ്ങൾക്ക് എന്ത് വേണം? ജലവും ലവണവും വേണം. അതുപോലെ തന്നെ അന്തരീക്ഷവായു വേണം, അല്ലേ? അപ്പോൾ ഈ സസ്യങ്ങളെ പോലെ തന്നെ മറ്റു ജന്തുക്കൾക്കും എന്ത് വേണം? വായുവും വെള്ളവും മണ്ണും എല്ലാം ജന്തുക്കൾക്കും അത്യാവശ്യമായ ഘടകമാണ്. അപ്പോൾ സസ്യങ്ങളെപ്പോലെ തന്നെ എങ്ങനെയാണ് മറ്റു ജീവികൾ, മനുഷ്യനുൾപ്പെടെയുള്ള മറ്റു ജീവികൾ എങ്ങനെയാണ് ഈ ഘടകങ്ങളായ പ്രകൃതിയിലെ ഘടകങ്ങളായ വായുവും ജലവും മണ്ണുമൊക്കെ അവ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു നമുക്ക് നോക്കാം. അപ്പോൾ സസ്യങ്ങൾ എന്തിനെല്ലാം ആശ്രയിച്ചാണ് ജീവിക്കുന്നത് നമുക്ക് മനസ്സിലായി. മണ്ണില്ലാതെ സസ്യങ്ങൾക്ക് വളരാൻ സാധിക്കില്ല. അതുപോലെ തന്നെ വായുവില്ലാതെ അവയ്ക്ക് പ്രകാശ സംശ്ലേഷണം നടത്താൻ സാധിക്കില്ല, അല്ലേ? അതുപോലെ തന്നെയാണ് വായുവിനെ പോലെ തന്നെ ആണ് വെള്ളം എന്ന വാട്ടർ എന്നൊരു ഘടകവും ആർക്ക് അത്യാവശ്യമാണ്? സസ്യങ്ങൾക്ക്. Soil, air, water are essential for all organisms like fish, insects, ഷഡ്പദങ്ങൾ, അല്ലേ? അതുപോലെ തന്നെ ജലസസ്യങ്ങൾ, അല്ലേ? aquatic plants are needed for all these factors. Then birds, all are make use of these factors, and even man and also other animals. അപ്പോൾ എല്ലാവർക്കും ഈ വായുവിലെ ഈ അന്തരീക്ഷത്തിലെ ഈ ഘടകങ്ങളെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവ എന്ത് ചെയ്യുന്നു? പ്രയോജനപ്പെടുത്തുന്നു. There's a table in your textbook, page number 80. Like plants, how do other living beings make use of them? Let us see. First creature is fish. You know, they are live in water.
So they breathe the oxygen in water. Then soil, water bodies exist in the soil. Then water, how they use water? They live in water. So as a habitat they use the water. The next, birds. Birds want air for breathe, and also insects, aquatic plants, and human beings all are needed air for breathe. The next is soil. You know, birds, insects, and human beings have their habitat in the soil, and also aquatic plants. You know, the water bodies that live aquatic plants are exist in soil. The next, water. All living beings wanted water. Without water we can't live, isn't it? So fish and aquatic plants, they use the water for their habitat or live. And then next, birds, insects, human beings all are wanted for drink. And also we want water for different purposes. We the human being need water for different uses. Okay, so from this we can understand that all living beings depend on factors like soil, air, and water directly or indirectly. സസ്യങ്ങളെപ്പോലെ തന്നെയും മറ്റെല്ലാ ജീവികൾക്കും, എല്ലാ ജീവജാലങ്ങൾക്കും വായുവും മണ്ണും ജലവും എല്ലാം അത്യാവശ്യമായ ഒരു പ്രകൃതിയിലെ ഘടകങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം, മത്സ്യങ്ങൾ നമുക്കറിയാം ജലത്തിലാണ് അവയുടെ വാസസ്ഥലം. അതുപോലെ തന്നെ അവയ്ക്ക് ജീവവായു കിട്ടുന്നത് ജലത്തിൽ ലയിച്ചിരുന്ന ഓക്സിജനാണ് അവ ശ്വസിക്കുന്നത്, അല്ലേ? അപ്പോൾ ജലത്തിലെ വായുവാണ് അവർ ശ്വസിക്കുന്നത്. അതുപോലെ തന്നെ പക്ഷികൾ, പ്രാണികൾ, ജലസസ്യങ്ങൾ, മനുഷ്യർ എല്ലാവർക്കും വായു വേണം. എന്തിന്? ശ്വസനത്തിന്. ശ്വസനം എന്ന പ്രക്രിയക്ക് വായു അത്യാവശ്യമായ ഘടകമാണ്, അല്ലേ? നെക്സ്റ്റ് നമുക്ക് നോക്കാം മണ്ണ് നമുക്കറിയാം മത്സ്യങ്ങൾ അതുപോലെ തന്നെ ജലസസ്യങ്ങൾ മണ്ണിലാണ് ഈ ജലാശയങ്ങൾ നിലനിൽക്കുന്നത്, അല്ലേ? അപ്പോൾ അവയുടെ വാസസ്ഥലമായിട്ട് നിലനിൽക്കുന്ന ജലാശയങ്ങൾ മണ്ണിലാന്ന് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ പക്ഷികൾ, പ്രാണികൾ, മനുഷ്യർ എല്ലാവരുടെയും വാസസ്ഥലം എവിടെയാണ്? മണ്ണിലാണ്, അല്ലേ? നെക്സ്റ്റ്, ജലം. അത് നമുക്കറിയാം മത്സ്യമായാലും ജലസസ്യമായാലും അവയെ ജീവിക്കുന്ന അവയുടെ ഹാബിറ്റേറ്റ്, അവരുടെ വാസസ്ഥലമാണ് എവിടെയെന്ന് പറയാം? ജലം, അല്ലേ? അതുപോലെ തന്നെ പക്ഷികൾ, പ്രാണികൾ, മനുഷ്യർ, ഈ ലോകത്ത് ഈ ഭൂമിയിൽ ഏതെല്ലാം ജീവജാലങ്ങളുണ്ടോ അവയ്ക്കെല്ലാം ജലം വേണം. എന്തിനാ വേണ്ടത്? കുടിക്കാൻ, അല്ലേ? അതുപോലെ തന്നെ മറ്റാവശ്യങ്ങളുമുണ്ട്. മനുഷ്യരാ നമുക്ക് വെള്ളമില്ലാതെ ഒരു ദിവസം നമുക്ക് കഴിയാൻ പറ്റില്ല, അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ മൃഗങ്ങളായാലും അവർ കുളിക്കാനും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അപ്പം എല്ലാ ജീവജാലങ്ങളും എന്താണ്? പ്രത്യക്ഷമായോ പരോക്ഷമായോ എന്തിനെ ആശ്രയിക്കുന്നു? മണ്ണ്, വായു, ജലം എന്നീ പ്രകൃതിയിലെ ഈ അമൂല്യ ഘടകങ്ങളെ ആശ്രയിക്കുന്നു. ഈസ് ദ സോയിൽ അറൗണ്ട് us the same everywhere? നമ്മുടെ ചുറ്റിലുള്ള മണ്ണൊക്കെ എല്ലാം ഒരുപോലെയാണോ? നോട്ട്, അല്ലേ? ഒരുപോലെയല്ല. പല പ്രദേശങ്ങളിലും വ്യത്യസ്ത തരത്തിലുള്ള മണ്ണാണ് കാണപ്പെടുന്നത്. എന്തായിരിക്കും അതിന് കാരണം? എല്ലാ മണ്ണും കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണോ? അല്ല, അല്ലേ? അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ലെറ്റ് us observe the soil from paddy field, വയലിലെ മണ്ണ്. ദെൻ soil from garden, തോട്ടങ്ങളിലെ മണ്ണ്. then soil has been removed for construction purposes, അല്ലേ? കൺസ്ട്രക്ഷൻ പർപ്പസിന് വേണ്ടിയിട്ട് നീക്കം ചെയ്ത സ്ഥലങ്ങളിലെ മണ്ണ്. ഓൾ ദീസ് സോയിൽസ് ആർ അലൈക്ക്? നോ, അല്ലേ? എല്ലാ മണ്ണും ഒരുപോലെയാണോ? ദെയർ കളർ, നിറം, അതുപോലെ തന്നെ സൈസ് ഓഫ് ഗ്രെയിൻസ് ഓഫ് സോയിൽ, സോയിലുള്ള തരികളുടെ വലിപ്പം, ദെൻ അതർ പാർട്ടിക്കിൾസ്, സോയിലുള്ള മറ്റു വസ്തുക്കൾ, മണ്ണിലുള്ള മറ്റു വസ്തുക്കൾ എല്ലാം വ്യത്യസ്തമാണ്, അല്ലേ? Take a jar half filled with garden soil. Fill the jar fully with water and stir well using a stick. Keep the jar aside for a while. What do you observe? Different
layers are seen: top layer, bottom layer, middle layer, isn't it? So you can see that in the top layer organic matter, then middle mud, then bottom large granules. So the layers are getting separated when we kept them aside. Uh, Organic matter top side, then mud middle layer, then large granules താഴെ. അപ്പോൾ ഓരോ ഇങ്ങനെ ഒരു തോട്ടത്തിലെ മണ്ണെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോൾ എന്താ നമുക്ക് കാണാൻ സാധിക്കുക? ഓരോ ഘടകങ്ങളും വെവ്വേറെ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നേ കാണാൻ സാധിക്കും. വലിയ തരികൾ, ജൈവാംശം, ചളി. അപ്പോൾ ഇതിൽ നിന്ന് എന്താ നമുക്ക് മനസ്സിലാകുന്നത്? തോട്ടത്തിലെ മണ്ണിൽ കൂടുതൽ എന്തടങ്ങിയിട്ടുണ്ട്? ജൈവാംശം അടങ്ങിയിട്ടുണ്ടാവും. Does soil contain water? Collect soil up to a quarter of a boiling tube from the school premises. Close the boiling tube with a piece of cotton. Heat it for some time using a spirit lamp. After cooling, observe the inner wall of the boiling tube. What do you observe? Then repeat the experiment using soil collected from different places. Do you see any trace of water on the inner wall of boiling tube when we heat the boiling tube? From this, we can understand that moisture is contained in soil. By the evaporation of the water content in the soil, from this evaporation process, we can understand that water content is present in soil. Does the water content differ in different types of soil? Yes, water content is different in different soil according to the type of soil or components of soil. The water content also different. മണ്ണിലെ ഈർപ്പം, അതായത് ജലാംശം ഉണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാനുള്ള ഒരു പരീക്ഷണമാണിത്. നമ്മുടെ സ്കൂൾ പരിസരത്തിലും കുറച്ച് മണ്ണെടുത്തിട്ട് ബോയിലിംഗ് ട്യൂബിൽ അല്പം എടുത്ത് അത് പഞ്ഞി ഉപയോഗിച്ച് അടച്ച് സ്പിരിറ്റ് ലാമ്പ് ഉപയോഗിച്ച് എന്ത് ചെയ്യുക, കുറച്ച് സമയം അത് ചൂടാക്കുക. കുറച്ച് ടൈം കഴിഞ്ഞ് തണുക്കുമ്പോൾ ബോയിലിംഗ് ട്യൂബിൻ്റെ ഉൾവശം എന്താണ്, നീരാവിയായിട്ട് അതിൻ്റെ സൈഡിലായിട്ട് തണുക്കുമ്പോൾ എന്താണ്, വാട്ടർ ഡ്രോപ്സ് ഉണ്ടാവും, ജലാംശം ഉണ്ടാവും. അപ്പോൾ അതിന് അർത്ഥം എന്താ നമുക്ക് മനസ്സിലാകുന്നേ? അതിൽ നിന്ന് എന്താ മനസ്സിലാകുന്നത്? മണ്ണിൽ എന്തുണ്ട്? ഈർപ്പമുണ്ട്. ആ മണ്ണിലുള്ള ഈർപ്പം അത് കത്തിക്കുമ്പോൾ അത് ബാഷ്പീകരണം വഴി, ആ മണ്ണിലുള്ള ഈർപ്പം എന്ത് ചെയ്യാണ്, ബാഷ്പീകരണം വഴി ബാഷ്പമായിട്ട് പിന്നെ തണുക്കുമ്പോൾ ആ ബോയിലിംഗ് ട്യൂബിൻ്റെ സൈഡിൽ വെള്ളമായിട്ട് മാറുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മറ്റുള്ള ഒരു മണ്ണെടുത്ത് അതുപോലെ തന്നെ മറ്റൊരു മണ്ണെടുത്ത് വ്യത്യസ്ത മണ്ണിൽ നിന്നും നമുക്ക് എന്ത് കിട്ടുക? വ്യത്യസ്ത മണ്ണിലടങ്ങിയ ജലാംശത്തിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോ മണ്ണിൻ്റെ സ്വഭാവത്തിൻ്റെയും ഘടനയുടെയും അടിസ്ഥാനത്തിൽ അതിലടങ്ങിയിരിക്കുന്ന ജലാംശത്തിൻ്റെ അളവും വ്യത്യാസമായിരിക്കും. അപ്പോൾ എല്ലാ മണ്ണിലും ഒരേ ഈർപ്പമായിരിക്കില്ല എന്നർത്ഥം. We understood that moisture content is present in soil. Then next we have to prove another thing from an experiment is water absorption capacity of soil. Take different types of soil in different funnel. This is arrangement. Here is fold a filter paper into cone and place it in the funnel in a beaker. Then place or put a different soil in each funnel. One is sand, then soil from paddy feed, then soil from yard. The condition is the soil should be taken in equal proportion. Okay, then water should pour in the same volume and in the same way. Then third condition is the soil should be uniformly dry. So all these three conditions should be practiced. Then what do you observe? When using a dropper, add water drops by drop into the
3 funnels. Then continue adding water till the first drop of water drip from the funnel into the beaker. From which type of soil did water drip out first? Which one? The sand, because the water absorption capacity is less for sand due to its lower organic content. The organic content is low in sand, so their water absorption capacity is also low. Then which one absorb the maximum amount of water? We can say that soil from yard. Soil from yard, because in soil with high organic content has high water absorption capacity. So in the yard soil the organic content is high, so the water absorption capacity also high. മണ്ണിൻ്റെ ജലാകിരണ ശേഷി തെളിയിക്കാനുള്ള ഏതിനം മണ്ണിനാണ് ഏറ്റവും കൂടുതൽ ജല ആകിരണം ചെയ്യാനുള്ള കപ്പാസിറ്റി കഴിവുള്ളതെന്ന് തെളിയിക്കാനുള്ള ഒരു എക്സ്പെരിമെൻ്റാണിത്. 3 ബീക്കർ എടുക്കുക, ഓരോ ബീക്കറിലും ഫണൽ, അതുപോലെ തന്നെ ഫിൽറ്റർ പേപ്പർ. ഓരോ ഫിൽറ്റർ പേപ്പറിലും വ്യത്യസ്ത മണ്ണ് എടുക്കുക. മണൽ, പാടത്തെ മണ്ണ്, പറമ്പിലെ മണ്ണ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം മണ്ണ് ഒരേ അളവിൽ എടുക്കണം. അതുപോലെ തന്നെ വെള്ളം ഒരേ അളവിലും ഒരേ രീതിയിലും എന്ത് ചെയ്യണം, ഒഴിക്കണം. ദെൻ ഒരേപോലെ ഉണങ്ങിയ മണ്ണാണ് ആയിരിക്കണം എന്ത് ചെയ്യണം ഇതിലേക്ക് നമ്മൾ എടുക്കേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഓരോ ഡ്രോപ്പർ ഉപയോഗിച്ചിട്ട് ഓരോ തുള്ളി എണ്ണി ഓരോ ഇതിലും ഓരോ ബീക്കറിലേക്കും ഒഴിക്കുക. അപ്പോൾ ഏതിനം മണ്ണിൽ നിന്നാണ് ആദ്യം വെള്ളം പുറത്തു വരുന്നത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മണലിൽ നിന്നാണ്. കാരണം മണലിൽ ജൈവാംശത്തിൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ അതിലെന്ത് ആ മണലിന് ജലാകിരണ ശേഷിയും കുറവായിരിക്കും. അപ്പോൾ ബീക്കറിലേക്ക് അവസാനം ജലത്തിൻ്റെ തുള്ളി എത്തുന്നത് പറമ്പിലെ മണ്ണിനായിരിക്കും. കാരണം എന്താണ്, പറമ്പിലെ മണ്ണിൽ ജൈവാംശം കൂടുതലായിരിക്കും മണ്ണിന്, അപ്പോൾ ജലാകിരണ ശേഷിയും എന്തായിരിക്കും, കൂടുതലായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന എല്ലാ മണ്ണിനും ഒരുപോലെയല്ല ജലം ആകിരണം ചെയ്യാനുള്ള കഴിവ്, ജലം സംഭരിക്കാനുള്ള കഴിവ്. വ്യത്യസ്ത മണ്ണിൻ്റെ ജലസംഭരണ ശേഷി എന്താണ്, വ്യത്യസ്തമാണെന്ന് മനസ്സിലാക്കുക. കൂടുതൽ ജലം സംഭരിക്കുന്ന മണ്ണിന് എന്താ പ്രത്യേകതയുള്ളത്, ആ മണ്ണിൽ ജൈവാംശം കൂടുതലായിരിക്കും. ഇനി എന്തുകൊണ്ടാണ് ജൈവാംശം കൂടുതലാവുന്നതെന്നൊക്കെ നമുക്കിനി പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ സാധാരണയായി കിട്ടുന്ന ചില്ലു, ഗ്ലാസ്, തുണി, ഓട്ടയുള്ള ചിരട്ട എന്നിവ ഉപയോഗിച്ച് നമുക്ക് ഈ പരീക്ഷണം ചെയ്യാവുന്നതാണ്. ഫ്രം വിച്ച് ടൈപ്പ് ഓഫ് സോയിൽ ഡിഡ് വാട്ടർ ഡ്രിപ്പ് ഔട്ട് ഫസ്റ്റ്? അപ്പോൾ ഏത് മണ്ണിൽ നിന്നാണ് ആദ്യം വെള്ളം പുറത്ത് വരുന്നത് വെച്ചാൽ സാൻഡിൽ നിന്നാണ്. ബിക്കോസ് എന്താണ്, ആ മണ്ണിന് ജൈവാംശത്തിൻ്റെ കുറവായിരിക്കും, ഓർഗാനിക് കണ്ടൻറ്റ് മണ്ണിൽ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ജല ആകിരണ ശേഷിയും എന്തായിരിക്കും, കുറവായിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും അധികം ജലം സംഭരിക്കുന്ന സോയിൽ ഫ്രം യാർഡ്. മാക്സിമം എമൗണ്ട് ഓഫ് വാട്ടർ അബ്സോർബ് ചെയ്യുന്ന എന്താണ്, സോയിൽ ഫ്രം യാർഡാണ്. പറമ്പിലെ മണ്ണാണ് കൂടുതൽ ജലം സംഭരിക്കുന്നത്. അപ്പം ഓരോ മണ്ണിനും വ്യത്യസ്ത ജലാകിരണ ശേഷിയാണെന്ന് മനസ്സിലാക്കുക. Does the water storage capacity is same in different soil? The capacity to retain water in different soil is different. Soil with high organic content has high water absorption capacity. വ്യത്യസ്ത മണ്ണിൻ്റെ ജലസംഭരണ ശേഷി ഒരുപോലെയാണോ? നമ്മൾ കണ്ടു അല്ലേ, ഒരുപോലെയല്ല, വ്യത്യസ്തമാണ് അല്ലേ. ജൈവാംശം കൂടുതലുള്ള മണ്ണിന് ജലസംഭരണ ശേഷിയും എന്താണ്, കൂടുതലായിരിക്കും. ജൈവാംശം കുറവുള്ള മണ്ണിന് ജലസംഭരണ ശേഷി കുറവായിരിക്കും. അപ്പോൾ മണ്ണിൻ്റെ ജൈവാംശത്തെക്കുറിച്ച് കൂടുതൽ നമുക്കറിയണം. അതുപോലെ തന്നെ ജലത്തെക്കുറിച്ചും ഒക്കെ നമുക്കിനി പഠിക്കാനുണ്ട്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇവിടെ ഈ പോർഷൻ ഇവിടെ അവസാനിക്കുകയാണ്. താങ്ക് യു.